ഏറ്റവും നല്ല പാട്ടെന്താ പറയാ, രാത്തിങ്കൾ പൂത്താലി ചാർത്തി. അതാണ് ബെസ്റ്റ് പാട്ട്. 2 പാട്ട്. അതായത് ഒരു ഇല്ലത്തേക്ക്, ക്ഷയിച്ച ഇല്ലത്തേക്ക് ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ച് എന്നോട് സിറ്റുവേഷൻ പറഞ്ഞു തരണം. അവൾ വലത് കാല് വെക്കുന്നിടത്താണ് ഞാൻ ഷോട്ട് വെക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം എനിക്കത് അറിയണം, എങ്ങനെയാണ് ഷോട്ട് എടുക്കുന്നത് എന്നെങ്കിൽ എനിക്ക് അതിൽ അവിടെ നിന്ന് പാട്ട് തുടങ്ങാൻ പറ്റുള്ളൂ. വലത് കാലെടുത്ത് വെച്ചിട്ട് ഇല്ലത്തേക്ക് കയറുകയാണ്. ഒരു ട്യൂൺ തന്നു അദ്ദേഹം. ആ ട്യൂണിന് എന്ത് പാട്ട് പോലെ വേണമെന്ന് അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞു തന്നെ എനിക്ക്. അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ്റെ പാട്ട്, പുഷ്പമംഗലയാം ഭൂമിക്ക് വേലിപ്പുടവയുമായി വരും വെളുത്തവാവേ നിന്റെ മടിയിൽ മയങ്ങുമി മാലതീലതയെ തൊടല്ലേ തൊടല്ലേ നീ. ഇതിൽ വേറെ കുഴപ്പം പറ്റും ഇങ്ങനെയുള്ള. ഇപ്പോൾ പറയുമ്പം നമ്മൾ ഒരു ചെറിയ ചായ്വ് അതിലേക്ക് ചിലപ്പോൾ പോകും. മ്യൂസിക് ഡയറക്ടറും പോകും അല്ലേ? അല്ലല്ല, പുള്ളി പറയുന്നത് ട്യൂൺ ചെയ്യുമ്പോഴേ അത് പിടിക്കാനൊരു ശ്രമം വന്നേക്കും. ആ സ്കെയിൽ വന്നു. പക്ഷേ ഇത് നമ്മളെ കൊണ്ട് പിന്നെ നമ്മളല്ലാതെ ഇതെല്ലാം പലതും കണ്ട് ഇൻസ്പയർ ചെയ്തിട്ടാണ് പലതും ഉണ്ടാകുന്നത്. അതിന്റെ ചരത്തില ഞാൻ തുടങ്ങാം. പാഴിരുൾ വീഴുമീ നാലുകെട്ടിൽ നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. പാഴിരു ഈ നാലുകെട്ട് ദരിദ്രമാണ്, മറാല വീണ സ്ഥലമാണ്. അവളെ കാല് തൊട്ടപ്പം നിന്റെ പാദങ്ങൾ തൊട്ടപ്പോൾ പൗർണമിയായി. കൂരിരുൾ മാറാല മൂളും മനസ്സിന്റെ, കൂരിരുൾ മാറാല മൂളും മനസ്സിന്റെ മച്ചിലെ ശ്രീദേവിയായി മംഗലപ്പാലയിൽ മധുമാസനരികൾ പൂത്താലി ചാർത്തി കണ്ണിൽ നക്ഷത്ര നിറദീപം നീട്ടി നാലില്ല കോലായിൽ നാളി പൊൽപ്പായിൽ നവമി നിലാവേ നീ വിരിഞ്ഞു നെഞ്ചിൽ നറുജപ തീർത്ഥമായി നീ വിരിഞ്ഞു. ആ സിനിമയുടെ കഥയ്ക്കുള്ളൊരു പ്രത്യേകത എനിക്കത് തോന്നിയിട്ടുള്ളത്, വലിയ പ്രശ്നങ്ങളാണ് അവിടെ. ദിലീപിൻ്റെ വീട്ടിൽ ദിലീപിൻ്റെതായ ഒരുപാട് പ്രോബ്ലംസ് ഉള്ള ഒരാളാണ്. ഈ വീട്ടിലാണെങ്കിൽ ഈ പെൺകുട്ടി ഒരു റൂം, അതിനൊരു കല്യാണം നടക്കാത്ത, പിന്നെ ദാരിദ്ര്യത്തിൻ്റെതായ ഒരുപാട് പ്രശ്നങ്ങൾ, മേഘനാഥൻ്റെ ഈ ക്യാരക്ടർ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഈ പ്രശ്നങ്ങൾക്ക് നടുവിലാണ് എല്ലാവരും. പക്ഷേ ഈ സിനിമയ്ക്കുള്ളൊരു സന്തോഷമുണ്ട് അല്ലേ? ഭയങ്കര പ്ലസന്റ് ആണ്, ഭയങ്കര ഹോംലി ആയിട്ടുള്ള ഒരു സിനിമ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന. അല്ലെങ്കിൽ ഈ സിനിമയെ നമുക്കൊരു ഭയങ്കര പ്രോബ്ലം ഉള്ള സിനിമ ആക്കിയും കൊണ്ടുവരാം. ഇത്രയും പ്രശ്നങ്ങൾ ഇതിനകത്തുള്ളതാണ്. ഈ ഒരു സന്തോഷം എല്ലാം കളയാം. പക്ഷേ ആ സിനിമ ഉണ്ടാക്കി തരുന്ന ഒരു സന്തോഷം അല്ലേ, അത് ആദ്യം നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സ്നേഹമാണ്. ഈ ദിലീപിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നിടത്തും വേണമെങ്കിൽ മഞ്ജുവിൻ്റെ ഒരു മരണത്തിലും ഒക്കെ സിനിമ അവസാനിപ്പിക്കാമല്ലോ. പക്ഷേ അവിടെ നമുക്ക് ഹോപ്പ് തന്നിട്ട് 5 കൊല്ലം കഴിഞ്ഞിട്ട് ഇയാൾ വരുമ്പോൾ കുട്ടി കാത്തിരിക്കുന്നിടത്താണ് സിനിമ തീരുന്നത്. അങ്ങനെ നമ്മളെ നല്ലൊരു അതൊരു പുലരിയിൽ ഒരു കാറ്റ് ഇങ്ങനെ കാത്തിരിക്കുന്ന മാതിരിയാണ്. അമ്മൂമ്മ ഒന്ന് പറയണതാണ്, ഇനി എൻ്റെ കുട്ടി ഒന്ന് പോയി കിടന്ന് ഉറങ്ങിക്കോളൂ എന്ന് പറഞ്ഞാൽ അത് അത്ര ഒരു വളരെ പോസിറ്റീവ് ഇതുണ്ടാക്കി. ഒരു പ്ലസന്റായ ഭാഷയിൽ പറയുന്നതാണ് നല്ലത്. അതിൽ വളരെ പോപ്പുലറായ മറ്റൊരു പാട്ടുകൂടി ഉണ്ട്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. ഒരു പ്രണയഗാനം, ശരിക്കും പറഞ്ഞെങ്കിൽ ഏറ്റവും നല്ലൊരു പ്രണയഗാനം, ഏറ്റവും പോപ്പുലറായ ഒരു പാതിരാപ്പുള്ളു. അത് നമ്മൾ മഞ്ജുവിനെ കളിയാക്കുമായിരുന്നു. മഞ്ജുവിന്റെ വീട് പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇത് ട്യൂൺ കമ്പോസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കമലിനോട് ചോദിച്ചായിരുന്നു, കമൽ ഇത് മാറ്റാണ്, പക്ഷെ ചെറിയൊരു പഴമ അടിക്കുന്നുണ്ടോ, ദുഷ്ട ചതിക്കില്ലേ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കറക്റ്റാണ് സിറ്റുവേഷൻ. എനിക്ക് തോന്നി അത് എന്തോ പഴമ അടിക്കണ്ടോ. കമലാണ് അതിലൊരു ഇത് തന്നിട്ടാ. പുതിയ മുല്ല ഗിരീഷ് ഉണ്ടാക്കിയതാണ് അല്ലേ? ക്രിസ്റ്റൽ മുല്ല, ഇംഗ്ലീഷ് പറയുകയാണെങ്കിൽ ക്രിസ്റ്റൽ മുല്ല എന്ന് പറയല്ലേ, ക്രിസ്റ്റൽ ജാസ്മിൻ പരല്. പാതിര പുള്ളുണർന്നു പരൽ മുല്ലക്കാവുണർന്നു പാഴുളം കൂട്ടിലെ കാറ്റുണർന്നു
താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു ചന്ദനജാലകം തുറക്കൂ നീ ചെമ്പകപ്പൂ മുഖം വിടർത്തു നാണത്തിനെ ഇത്തിരി കൊളുത്തു നാട്ടുമാഞ്ചോട്ടിൽ വന്നിരിക്കൂ അഴകൊഴിയും മിഴികളുമാ കുളിരണിയും മൊഴികളുമായി ഒരു മാത്ര എന്നെയും ക്ഷണിക്കൂ ഈ രാത്രി ഞാൻ മാത്രമാ പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു അഞ്ജനക്കാവിലെ നടയിൽ ഞാൻ അഷ്ടപതിലയം കേട്ടു അന്നു തൊട്ടൻ കരൾ ചിമിഴിൽ നീ ആർദ്രയം രാധയായി തീർന്നു പുഴയൊഴുകും വഴിയരികിൽ രാക്കടമ്പിൻ പൂമഴയിൽ മുരളികയൂതി ഞാൻ നിൽപ്പൂ പ്രിയമോടെ വരുകില്ലയോ പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു താമരപ്പൂങ്കൊടി തങ്കച്ചിലമ്പൊലി നീ മാത്രം ഉറക്കമെന്തേ പിണക്കമെന്തേ പാതിരപ്പുള്ളുണർന്നു പരൽ മുല്ലക്കാടുണർന്നു പാഴ്മുളം കൂട്ടിലെ കാറ്റുണർന്നു